ഇപ്പോ നമ്മുടെ കേരളം ഭരിക്കുന്നത് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റാണ്. അക്കാര്യത്തിൽ ആർക്കും സംശയമുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംശയമുള്ളവർ ഇവിടെ വെച്ച് ഈ വീഡിയോ നിർത്തിപ്പോവുക, മറ്റുള്ളവർ തുടർന്ന് കാണുക. മൂന്ന് മേഖലകളാണ് നമുക്ക് പരിശോധിക്കേണ്ടി വരുന്നത്. മൂന്ന് മേഖലകൾ. ഈ മൂന്ന് മേഖലകൾ പരിശോധിച്ചാൽ മാത്രം നമുക്ക് ഒരു ഭരണം നല്ലതോ ചീത്തയോ എന്ന് മനസ്സിലാവും. ഒന്നാമത്തേത് ഉപജീവന മാർഗം, അതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് നമുക്ക് പിന്നെ പറയാം. ഉപജീവന മാർഗം എന്ന് പറയുമ്പോൾ എന്താണ്? തൊഴിൽ, ഒരു തൊഴിൽ. അപ്പോൾ നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാരാണ് ഇപ്പോൾ, ഒരുപക്ഷെ വേറെ ആരെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ അവർ തന്നെ പറയുള്ളൂ, അല്ല വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ശ്രീ പിണറായി സർക്കാർ രണ്ട് പഞ്ചവത്സരങ്ങൾ പൂർത്തിയാക്കാൻ പോവാണ് അല്ലെ. ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞു, ഇപ്പോൾ അടുത്ത രണ്ട് വർഷം കൂടി കഴിഞ്ഞു. ഈ ഏഴ് വർഷം കൊണ്ട് എന്താണ് തൊഴിൽ മേഖലയിൽ നമുക്ക് സമ്മാനിച്ചത്? തൊഴിൽ മേഖലയിൽ സമ്മാനിച്ചതെന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി കൊടുത്ത കാര്യമല്ല. സർക്കാർ ജോലിയിൽ ക്രമേണ കൊഴിഞ്ഞു പോകുന്ന ആൾക്കാരെടുത്ത് പുതിയ പുതിയ ആൾക്കാർ അവിടെ നിയമിക്കപ്പെടും. പിന്നെ ഏത് സർക്കാർ വന്നാലും കുറച്ച് തിരികെ കയറ്റൽ അവിടെ ഇവിടെ ഉണ്ടാവും. അതിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. പൊതുജനങ്ങളെ, ഞാനടക്കമുള്ള സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. അതിൽ വിദ്യാഭ്യാസം ഉള്ളവനുണ്ടാകും, ഇല്ലാത്തവനുണ്ടാവും, ഉന്നത ബിരുദങ്ങളുള്ളവണ്ടാവും. ആര് എന്നുള്ളതല്ല, സാധാരണ ജനം. ആ സാധാരണ ജനത്തിന് തൊഴിലിന് വേണ്ടി എന്തെങ്കിലും ഈ സർക്കാർ ചെയ്തിട്ടുണ്ടോ? സർക്കാർ സർവീസിലെ തൊഴിലങ്ങോട്ട് മാറ്റി വയ്ക്കുക. സർക്കാർ സർവീസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒഴിവനുസരിച്ച് വരുന്ന അതിനാണ്, അത് പ്രത്യേകിച്ച് ഇവരൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ പിന്നെ എവിടെയാണ്? സ്വകാര്യ മേഖലയിലാണ്. ഏതൊരു രാജ്യത്തെ നമ്മൾ എടുത്താലും ആ രാജ്യത്തെ സ്വകാര്യ മേഖലയിലുള്ള തൊഴിലവസരങ്ങളാണ് ഒരു രാജ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നത്. എങ്ങനെ? ഒന്ന്, ആ സ്ഥാപനത്തിലെ നിർമ്മാണ മേഖല വളരും, അതായത് അവിടെ ഉൽപ്പാദന മേഖല വളരും. അങ്ങനെ വലിയ നികുതി കിട്ടും, വിൽപ്പന നികുതിയൊക്കെ കിട്ടും. രണ്ടാമത്, അവിടെ തൊഴിലാളികൾ കൂടും, വരുമാനം കൂടും. അങ്ങനെ ആ വിധത്തിലും നികുതി കിട്ടും, സർക്കാർ സമ്പന്നമാകും, ബാക്കി കാര്യങ്ങൾ ഈസി ആയിട്ട് നടന്നു പോകും. ഇതാണ് സാധാരണ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്, എങ്കിലും പ്രധാനമായി നമ്മൾ നോക്കുന്ന രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യം ഈ തൊഴിലാണ്. അപ്പോൾ എത്രത്തോളം ഒരു ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ തൊഴിലവസരങ്ങൾ സ്വകാര്യ മേഖലയിൽ ഉണ്ടാക്കുന്നോ അതനുസരിച്ചിട്ട് ആ രാജ്യം അല്ലെങ്കിൽ സംസ്ഥാനം വളരും. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വളർച്ച എന്താണ് കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട്? എത്ര പേർക്ക് സ്വതന്ത്രമായി തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഈ സർക്കാർ ഒരുക്കി എന്ന് പറയാൻ കഴിയും? ഒരു ഒരു ആയിരത്തിൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നോട്ടെ, ഏതെങ്കിലും ഒരു തൊഴിൽ സംരംഭം ഇവിടെ തുടരാൻ സമ്മതിക്കും? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടതാണ്, ഒരു ബസ് ഓടിച്ചപ്പോഴത്തേക്ക് സി ഐ ടി കാർ വന്ന കണ്ട് കൊടിയും കുത്തിയിട്ട് മൂപ്പർ അതിന്റെ മുന്നിൽ ഒരു കോട്ടും സൂട്ടും കെട്ടിരുന്നിട്ട് ലോട്ടറി കച്ചവടം ചെയ്യുന്നൊരു ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്. നോക്കൂ നിങ്ങൾ, ഇതാണ് അവസ്ഥ. അപ്പൊ ഇവിടെ ഏതെങ്കിലും ഒരു തൊഴിൽ സ്ഥാപനം തുടങ്ങാൻ പറ്റുമോ? സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് സ്വകാര്യ മേഖലയിലെ പണമിറക്കാൻ കഴിയുന്ന വ്യക്തികളൊക്കെ ഉണ്ട്, ഇവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? വിദേശത്ത് പോയിട്ട് കൊണ്ടുവരുന്ന വാഗ്ദാനങ്ങളുടെ കണക്കല്ല ഞാൻ പറയുന്നത്, ഇവിടെ നടപ്പിലാക്കുന്നവരുടെ കണക്കാണ്. സ്ഥിരമായി ഇവിടെ ഒരു വരുമാനം ലഭിക്കുന്ന സംവിധാനങ്ങൾ സ്വകാര്യ മേഖലയിൽ വളരാൻ വേണ്ടി എന്തെങ്കിലും സംവിധാനം ഒരു സ്ഥാപനം ചെയ്തിട്ടുണ്ടോ? ഒരു സ്ഥാപനം, ഒറ്റ സ്ഥാപനം മതി. ഒരു 100 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരൊറ്റ സ്ഥാപനം സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി സ്വകാര്യ സ്ഥാപനം ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ല, ഒരെണ്ണം പോലുമില്ല. അപ്പോൾ എന്താണ്? തൊഴിൽ മേഖലയിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ 100% പിണറായി സർക്കാർ പരാജയമാണ്. ഇനി അടുത്തത് എന്താണ്? രണ്ടാമത്തത് വിദ്യാഭ്യാസമാണ്. ശരി, എന്താണ് വിദ്യാഭ്യാസം? സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പറാണോ? അതായത് ഒരു സർട്ടിഫിക്കറ്റ് എന്ന് അതിലേക്ക് കിട്ടാൻ വേണ്ടി തത്തമേ പൂച്ചാ പൂച്ചാന്ന് പഠിച്ചിട്ട് കുറെ പരീക്ഷ എഴുതിക്കണ്ട് ശരിയിട്ടിട്ട് മാർക്ക് വാങ്ങുന്ന അതാണോ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? അങ്ങനെയാണോ കരുതിയേക്കുന്നത്? ശതമാന കണക്ക് കൂട്ടി പറയുന്നതാണോ? അല്ല. ഒരു മനുഷ്യന് അവന് പുറത്തേക്ക് ഇറങ്ങേണ്ട വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ഏതുവരെ? പ്ലസ് ടു എങ്കിലും കൂട്ടാം, 10ാം ക്ലാസ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വന്തമായി ജീവിക്കാനുള്ള പ്രാപ്തി ഉണ്ടാകണം. എങ്ങനെ? ആരോഗ്യമുള്ളവനായിട്ട്, മനസ്സിന് ബലമുള്ളവനായിട്ട്, സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവനായിട്ട്, പൗരബോധമുള്ളവനായിട്ട്, രാഷ്ട്രബോധമുള്ളവനായിട്ട്, സർവോപരി മറ്റു വ്യക്തികളെ കാണുമ്പോൾ അവരെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന, സ്വന്തം ശരീരത്തോട് നീതി പാലിക്കുന്ന. എങ്ങനെ? സ്വന്തം ശരീരത്തോട് നീതി പാലിക്കുന്ന. എങ്ങനെയൊക്കെയാ? കള്ള് കുടിച്ച്, ചീട്ട് കളിച്ച്, ലഹരിക്ക് അടിപ്പെട്ട് നശിച്ചു പോകാതിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള വിഭാഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം വിദ്യാഭ്യാസം.
ഈ 7 വർഷത്തിനുള്ളിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഒന്നെടുത്തു നോക്കൂ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറ്റവും ഗുരുതരമായ വിധത്തിൽ ലഹരി കടത്തും ലഹരി ഉപയോഗവും കൂടിയത് ഇപ്പോഴാണ്. വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എത്രത്തോളം ഉള്ളതുകൊണ്ടാണ്, ആ രീതിയിൽ പരിഗണിച്ചതുകൊണ്ടാണ്. ഈ കഴിഞ്ഞ 2 വർഷത്തെ കണക്കിലാണ് ലഹരി ഇത്രയധികം വന്നത്. സ്കൂളുകളിലും കോളേജുകളിലും എന്തിന് പെട്ടിക്കടകളിൽ വരെ ഇപ്പോൾ ലഹരി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കിട്ടും? എങ്ങനെ, എവിടെ നിന്ന്? ഇത് അവിടെ എത്തുന്നത് പൊട്ടിമുളച്ചതാണോ? ഇത് വിപണന മാർഗത്തിലൂടെ വരുന്നതല്ലേ? അപ്പോൾ തലയുയർത്തി നിന്നുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാനല്ല വിദ്യാഭ്യാസം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം ഓക്കെയാണ്. അതല്ല, അത്തരത്തിൽ പൗരബോധമുള്ള ഒരു ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ജനതയെ സൃഷ്ടിക്കാനാണ് വിദ്യാഭ്യാസമെങ്കിൽ 100% വിദ്യാഭ്യാസ മേഖല പരാജയമാണ്. അപ്പം എന്തായി? പ്രധാനപ്പെട്ട 2 എണ്ണം കഴിഞ്ഞു അല്ലേ. ഒന്ന്, തൊഴിൽ മേഖല. തൊഴിൽ മേഖലയിൽ ഈ സർക്കാർ 100% പരാജയം. രണ്ടാമത്തത് വിദ്യാഭ്യാസ മേഖല. വിദ്യാഭ്യാസം എന്ന ഒരു വാക്കിൻ്റെ അർത്ഥതലം തന്നെ ഇല്ലാതാക്കി കളയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിൻ്റെ പോക്ക്. അതുകൊണ്ട് അതും നിഷ്ഫലമായി. ഇനി ഒന്നുകൂടെ ഉണ്ട് മൂന്നാമത്തത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താണ്? ഇത് രണ്ടും വേണമെന്നുണ്ടെങ്കിൽ ആരോഗ്യം വേണ്ടേ? ആരോഗ്യരംഗത്തിൻ്റെ അവസ്ഥ എന്തായിപ്പോ? ഒന്നാമത് കൊറോണ വന്നത്, കൊറോണ നാടകത്തിൽ ഈ സർക്കാർ പെട്ടില്ലേ? ലോകത്തിലെ നിലവിലുള്ള എല്ലാ മുതലാളിത്ത വ്യവസ്ഥകളെയും അതിജീവിച്ചുകൊണ്ട് പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി പിറവിയെടുത്ത പ്രസ്ഥാനമല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ലോകത്തുള്ള മുതലാളികൾ എല്ലാവരും കൂടെ തീരുമാനിച്ച വാക്സിനെ തലവെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ ഈ സർക്കാരിന്? അന്ന് എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻസ് കൊടുത്തുകൊണ്ട് ആൾക്കാരെ ശ്വാസം മുട്ടിച്ച് കൊല്ലണമായിരുന്നോ? 2020-2021 കാലഘട്ടത്തിലെ മരണനിരക്ക് എടുത്തു നോക്ക്, അപ്പൊ മനസ്സിലാവും. ആ മരണനിരക്ക് പറയും നിങ്ങൾ ആരോഗ്യരംഗത്തെ വളർച്ചയുടെ കണക്ക്. ചരിത്രത്തിൽ ആദ്യമായി ആരോഗ്യവകുപ്പിനെ ആഭ്യന്തര വകുപ്പിനെ ഏൽപ്പിച്ച ഏത് സർക്കാർ അവിടെ ഉള്ളത്? എന്നിട്ടാണ് സംഭവിച്ചത്? അപ്പോൾ ആരോഗ്യം എന്ന് പറയുന്നത് വെറും പക്കാ ബിസിനസ്സായി കച്ചവടമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ആരോഗ്യ സംരക്ഷണമൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. എവിടെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് എണ്ണിയെണ്ണി പറയുന്നില്ല, പല വീടികൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പറയുന്നില്ല. ഏതായാലും പ്രധാനമായും നമ്മൾ നോക്കേണ്ട തൊഴിൽ മേഖല. തൊഴിൽ മേഖലയിൽ ഈ സർക്കാർ സ്വകാര്യ മേഖലയിൽ ഒരൊറ്റ തൊഴിലവസരം പോലും ഉണ്ടാക്കാൻ കൂട്ടുനിന്നിട്ടില്ല, ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഉള്ളതും കൂടെ കൂട്ടിച്ചിട്ടേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. രണ്ടാമത് വിദ്യാഭ്യാസ മേഖലയിൽ ഈ സർക്കാർ അമ്പേ പരാജയം, 100% പരാജയം. മൂന്നാമത്തത് ആരോഗ്യ മേഖലയിൽ കുറേ പേരും പ്രശസ്തിയും അവാർഡും ഒക്കെ പറയുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറേ അവയവ കച്ചവടവും അല്ല കുറേ ആരോഗ്യ കച്ചവടവും കുറച്ച് മെഡിസിൻ കച്ചവടവും നടന്നതല്ലാണ്ട് ഇവിടെ പൂർണ്ണമായി ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഇവിടെ നടപ്പിൽ വരുത്തുന്നില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഒരു തെളിവ് തരാം, എന്തെങ്കിലും വെറുതെ തട്ടിവിട്ടാൽ പോരല്ലോ. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് രോഗമില്ലാതെ ഒരു വ്യക്തി പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിക്കുന്ന ക്ലാസ്സാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകളിൽ മുഴുവൻ എങ്ങനെ രോഗിയാകാം എന്നാണ് പഠിപ്പിക്കുന്നത്. രോഗത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. രോഗം, ക്യാൻസർ, അൾസർ, കൊളസ്ട്രോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരോഗ്യത്തെക്കുറിച്ചൊരു അക്ഷരം ഉണ്ടൂല. എന്തിനാണ്? ആ രോഗമുണ്ടെങ്കിലേ ഇവിടെ കച്ചവടം നടക്കുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് രോഗത്തെ എങ്ങനെ പ്രോഗ്രാം ചെയ്ത് കൊടുക്കൊണ്ടിരിക്കണം, അതുപോലും അറിയാത്തൊരു സർക്കാരായത്. അപ്പോൾ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ ഒരെണ്ണമെങ്കിലും നടന്നിട്ടുണ്ടോ? ഒരെണ്ണം രോഗത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ആരോഗ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരൊറ്റ ക്ലാസ് ഉണ്ടോ? ഇല്ല, ഒരെണ്ണം പോലും എടുക്കാൻ കിട്ടൂല. എന്നാൽ രോഗബോധവൽക്കരണ ക്ലാസ് ഒരുപാട് സ്ഥലത്ത് നടന്നിട്ടുണ്ട്. രോഗത്തെക്കുറിച്ചും അതിൻ്റെ ചികിത്സയെക്കുറിച്ചും പ്രതിരോധത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് ക്ലാസ്സുകൾ നടന്നിട്ടുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് ഒരു ക്ലാസ് പോലും നടത്തിയിട്ടില്ല. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തൊഴിൽ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ 100% ഈ സർക്കാർ പരാജയമാണ്.